ഹായ്, എല്ലാവർക്കും സുഖമല്ലയോ? അപ്പം ഈ മഴയൊക്കെ ഉള്ള സമയമാണ്, എന്നാലും കുഴപ്പമില്ല, പഠിക്കാനൊക്കെ എല്ലാവരും ഉഷാറല്ലയോ? അപ്പം നമുക്ക് പഠിക്കാം. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ 8-ാം ക്ലാസ് ആർക്കുള്ളതാണേ. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ കുറച്ച് മെത്തേഡുകൾ, സെപ്പറേറ്റിംഗ് ആയിട്ടുള്ള മെത്തേഡുകൾ പഠിച്ചായിരുന്നു ഇല്ലയോ? വളരെ സിമ്പിളായിട്ടുള്ള 4 മെത്തേഡുകൾ നമ്മൾ പഠിച്ചു. അതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായില്ലയോ? നോക്കി കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. എല്ലാവരും നോട്ടൊക്കെ കറക്റ്റായിട്ട് എഴുതി എടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും കറക്റ്റായിട്ട് പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ, അതൊക്കെ ചെയ്യും ഇല്ലയോ? ആ, എനിക്ക് നല്ലോണം അറിയാം, എല്ലാവരും നല്ലതുപോലെ പഠിക്കുമെന്നൊക്കെ അറിയാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും കുട്ടികളെല്ലാം നല്ലോണം പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നോട്ട്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ബാക്കി ഒരു 2 മെത്തേഡും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലയോ? അതും കൂടെ അങ്ങ് പഠിച്ചേക്കാം. അതും കൂടെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ക്വസ്റ്റ്യനൊക്കെ ഉണ്ട്, അത് നിങ്ങൾ തന്നെ ചെയ്യണം. തന്നെ ചെയ്ത് എന്ത് ചെയ്യണം? നോട്ടിൽ മാറ്റി വെച്ചേക്കണം. അതെന്ത് ചെയ്യും? ഒരു ദിവസം എടുത്ത് എന്ത് ചെയ്യാൻ പറയും? അയക്കാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഫോട്ടോസ് എടുത്ത് അയച്ചിടണം. അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ വരുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ ക്ലാസ്സിൽ, വേറൊരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും? അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ക്ലാസ്സിലോട്ട് പോവാം. എല്ലാവരും ഓക്കെ ആണല്ലോ, കൂടെ വരുന്നുണ്ടല്ലോ, എല്ലാവരും കറക്റ്റായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, അന്നന്നുള്ള ക്ലാസ്സുകൾ അന്നന്ന് ഫോളോ ചെയ്ത് പോകുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ക്ലാസ്സിലോട്ട് പോവാം. അടുത്തതാണ് സെൻട്രിഫിക്കേഷൻ എന്ന് പറയുന്നത്. പേരി കേൾക്കുമ്പോൾ ഒരു വല്ലായ്മയൊക്കെ നിങ്ങൾക്ക് തോന്നുമല്ലയോ? പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ സെൻട്രിഫിക്കേഷൻ. എന്താണ് സെൻട്രിഫിക്കേഷൻ എന്ന് പറയുന്ന മെത്തേഡ്? അതായത് ഞാൻ എടുക്കുന്ന ഒരു മിക്സിനകത്ത് ഒരു ഇൻസോളിബിൾ ആയിട്ടുള്ള പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ, ഇൻസോളിബിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ലയിക്കാത്തത്, അലേയങ്ങളായ ഘടകങ്ങൾ എന്ന് മലയാളത്തിൽ പറയും. അലേയങ്ങൾ എന്ന് വെച്ചാൽ ലയിക്കാത്തവ. ഓക്കെ, ഈ ഇൻസോളിബിൾ ആയിട്ടുള്ള പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ മാസ് ഡിഫറൻസ് വെച്ചിട്ട്, അതായത് അതിനകത്തുള്ള മിക്സറിനകത്തുള്ള പാർട്ടിക്കിൾസിൻ്റെ മാസിലുണ്ടാവുന്ന ഡിഫറൻസ് വെച്ചിട്ട് എന്ത് ചെയ്യും നമ്മൾ? ഈ ഒരു സെൻട്രിഫ്യൂഗ് എന്ന് പറയുന്ന ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, ഒരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നേ, നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് സെൻട്രിഫിക്കേഷൻ. എൻ്റെ പടം നിങ്ങൾ കാണേണ്ട സെൻട്രിഫ്യൂഗിൻ്റെ പടം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ആ പടം നോക്കിയാൽ നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിനകത്തുണ്ട് ഇല്ലയോ? ഇതാണൊരു സെൻട്രിഫ്യൂഗ്. ആദ്യം ഇരിക്കുന്നത്, പിന്നെ അതിനെ റൊട്ടേറ്റ് ചെയ്യിക്കും, അതിനകത്ത് മിക്സർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? റൊട്ടേറ്റ് ചെയ്യിക്കും. റൊട്ടേറ്റ് ചെയ്യുമ്പം മാസ് ഡിഫറൻസിൻ്റെ ബേസിൽ എന്ത് ചെയ്ത് സെപ്പറേറ്റ് ആവും. എന്ന് വെച്ചാൽ ലാർജ് ക്വാണ്ടിറ്റി ആയിട്ടുള്ള, ഹയർ ആയിട്ടുള്ള സാധനം എന്ത് ചെയ്യും? സെൻട്രിൽ നിന്ന് എവയായിട്ട് നിൽക്കും. സ്മാൾ ക്വാണ്ടിറ്റി ആയിട്ടുള്ള സാധനം എന്ത് ചെയ്യും? സെൻട്രിൽ വന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കിടക്കും. ഓക്കെ, ഈ ഒരു മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് സെൻട്രിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സെൻട്രിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, ഇൻസോളിബിൾ, ഞാൻ എടുക്കുന്ന മിക്സറിനകത്ത് ഇൻസോളിബിൾ ആയിട്ടുള്ള പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ അവരുടെ മാസ് ഡിഫറൻസിൻ്റെ ബേസിസിൽ ഇതിനെ സെൻട്രിഫ്യൂഗ് എന്ന് പറയുന്ന എന്ത് ചെയ്യും, ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യുന്ന മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് സെൻട്രിഫിക്കേഷൻ. നിങ്ങൾ ടെസ്റ്റിൽ ലാർജ് ആയിട്ടൊക്കെ കിടക്കുന്നുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട, ചെറിയൊരു ബോക്സ് ഇല്ലയോ, ആ സാധനം മാത്രം പഠിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സെൻട്രിഫിക്കേഷൻ എന്ന് വെച്ചാൽ മലയാളത്തിൽ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മിശ്രിതത്തിനകത്ത് അലേയങ്ങളായ ഘടകങ്ങളുണ്ടെങ്കിൽ അവരുടെ ഭാരവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ വേർതിരിച്ചെടുക്കുന്ന ഒരു എന്താണ് രീതിയാണ് സെൻട്രിഫിക്കേഷൻ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ സെൻട്രിഫ്യൂഗ് എന്ന് പറയുന്നൊരു വാക്ക് പഠിക്കും. ആ മെഷീനെ പറയുന്നവരാ സെൻട്രിഫ്യൂഗ് എന്ന് പറയുന്നത്. നമ്മളിവിടെ കണ്ടില്ലയോ സെൻട്രിഫ്യൂഗ്, ആ സാധനം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അതിന് സെൻട്രിഫിക്കേഷൻ എന്ന പേര് കൊടുത്തത്. സെൻട്രിഫിക്കേഷൻ എന്ന് പേര് കൊടുത്തത് വളരെ സിമ്പിളല്ലയോ? ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ക്ലിനിക്കൽ ലാബ്സിലാണ്. ലാബിൽ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ബ്ലഡിനകത്തുള്ള ബ്ലഡ് സെല്ലുകളെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കൽ ലാബിൽ ബ്ലഡിൽ നിന്നും ബ്ലഡ് സെൽസിനെ സെപ്പറേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്താണ്? സെൻട്രിഫിക്കേഷൻ ആണ്. പിന്നെ നമ്മൾ കെമിക്കൽ ലാബുകളിൽ ഉപയോഗിക്കാറുണ്ട്. കെമിക്കൽ ലാബുകളിൽ എന്ത് ചെയ്യും? നമ്മൾ എക്സ്പെരിമെൻ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്ത് ചെയ്യും? ഇൻസോളിബിൾ ആയിട്ടുള്ള പാർട്ടിക്കിൾസ് ആണ്. പക്ഷേ അതിനെ നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി സെൻട്രിഫ്യൂഗ് എന്ന് പറയുന്ന മെഷീൻ നമ്മൾ എന്ത് ചെയ്യും? യൂസ് ചെയ്യും കേട്ടോ. നിങ്ങൾ ഡിഗ്രിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ കെമിസ്ട്രിയാണ് എടുക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് സെൻട്രിഫ്യൂഗ് എന്ന് പറയുന്ന ഒരു ഉപകരണം കാണാൻ പറ്റും. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനും പറ്റും. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? യൂസ് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് ചെയ്തും ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് വളരെ സിമ്പിളല്ലയോ സെൻട്രിഫിക്കേഷൻ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും തോനെയുള്ളതായിട്ട് തോന്നും, പക്ഷെ അത്രയും നിങ്ങൾ പഠിക്കേണ്ട. ജസ്റ്റ് അത് അറിഞ്ഞിരിക്കേണ്ട കാര്യം, അത് ചെറിയൊരു ബോക്സിനകത്ത് കൊടുത്തേണ്ടോ ആ ഒരു കാര്യം പഠിച്ചിരുന്നാൽ മതി. പിന്നെ അതിനൊരു എക്സാമ്പിൾ പഠിക്കുക, അത് എവിടെ യൂസ് ചെയ്യുന്നു. ഓക്കെ, 2 പോയിന്റ് എവിടെയൊക്കെ യൂസ് ചെയ്യുന്നത്? നമ്മളെ ക്ലിനിക്കൽ ലാബുകളിൽ ബ്ലഡിൽ നിന്നും ബ്ലഡ് സാമ്പിളിലുള്ള ബ്ലഡ് സെൽസുകളെ സെപ്പറേറ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണടേ? നമ്മുടെ ഏത് സെൻട്രിഫിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ പറഞ്ഞതാണ് നമ്മുടെ കെമിക്കൽ ലാബുകളിൽ അവിടെ പ്രസിപ്പിറ്റേറ്റ് എന്ന് പറയുന്ന പദമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊന്നും കണ്ട് പേടിക്കണ്ട. പ്രസിപ്പിറ്റേറ്റ് എന്ന് വെച്ചാൽ നമ്മളൊരു സൊല്യൂഷൻ എടുക്കുക, മിക്സർ എടുക്കുക, അതിനകത്ത് എന്ത് ചെയ്യത്തില്ല, സോളുബിൾ അല്ലാത്ത കുറച്ച് പാർട്ടിക്കിൾസ് ഉണ്ട്, അതിനെയാണ് പ്രസിപ്പിറ്റേറ്റ് എന്ന് പറയുന്നത്. ആ പ്രസിപ്പിറ്റേറ്റുകളെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് യൂസ് ചെയ്യും, സെൻട്രിഫ്യൂഗേഷൻ എന്ന് പറയുന്ന മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? മലയാളത്തിൽ പറഞ്ഞാൽ അലേഖങ്ങളായിട്ടുള്ള ഘടകങ്ങളെ മിശ്രിതങ്ങളിൽ നിന്നും അവരുടെ ഭാര വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് സെൻട്രിഫ്യൂഗ്. ആ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സെൻട്രിഫ്യൂഗ്. ആ ഒരു മെത്തേഡിനെ, ആ ഒരു രീതി വിളിക്കുന്ന പേരാണ് സെൻട്രിഫ്യൂഗേഷൻ. അതെവിടേക്ക് ഉപയോഗിക്കുന്നു? ക്ലിനിക്കൽ ലാബുകളിൽ ബ്ലഡ് സാമ്പിളുകളിൽ നിന്നും എന്ത്, ആ ബ്ലഡ് സെല്ലുകളെ വേർതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ഏത് പരീക്ഷണശാലകളിൽ ആ പ്രസിപ്റ്റേറ്റുകളെ വേർതിരിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ക്ലിയർ അല്ലയോ? ഡൺ അല്ലയോ? എല്ലാവർക്കും മനസ്സിലായല്ലയോ? സെൻട്രിഫ്യൂഗേഷൻ ക്ലിയർ അല്ലേടെ? ആണ്. ഇനി അടുത്ത ഏതാണ്? ക്രോമറ്റോഗ്രാഫി. പേര് കേൾക്കുമ്പം എന്തോ വലിയൊരു സംഭവമാണെന്ന് തോന്നും, ഇല്ലയോ? എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ക്രോമറ്റോഗ്രാഫി എന്ന് പറയുന്നത്. എന്താണെന്ന് അറിയണ്ടേ? നമ്മളൊരു സോൾവെൻ്റ് എടുക്കും, ഒരു സൊല്യൂഷൻ എടുക്കുമ്പോൾ, ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് മിക്സ്ചറാണല്ലോ. ഒരു സൊല്യൂഷൻ എടുക്കുമ്പോൾ അതിനകത്ത് സോൾവെൻ്റ് ഉണ്ട്, സൊല്യൂട്ടും ഉണ്ട്. സോൾവെൻ്റ് എന്ന് വെച്ചാൽ ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം. നമ്മളതൊക്കെ പഠിച്ചിട്ടുണ്ട് കൊച്ചിലെ, എന്നാൽ ഞാൻ ഒന്നും കൂടെ പറയാം. സോൾവെൻ്റ് എന്ന് വെച്ചാൽ ലാർജ് ക്വാണ്ടിറ്റി ആയിട്ടുള്ള ആളെ സോൾവെൻ്റ് എന്ന് വിളിക്കും, സ്മാൾ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ആളെ സൊല്യൂട്ട് എന്ന് വിളിക്കും. സാൾട്ട് സൊല്യൂഷൻ എടുത്താൽ സാൾട്ടും ഉണ്ട്, വാട്ടറും ഉണ്ട്. ലാർജ് ക്വാണ്ടിറ്റി ആരാണ്? വാട്ടറാണ്. അതുകൊണ്ട് വാട്ടർ സോൾവെൻറ്റും സാൾട്ട് എന്ന് പറയുന്നത് ആരാണ്? സൊല്യൂട്ടും ആണ്, ഇല്ലയോ? ഇങ്ങനെ ഞാനൊരു സോൾവെൻ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നിൽ കൂടുതൽ, വൺ ഓർ ടു ഓർ മോർ സൊല്യൂട്ട് ഡിസോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവയെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ക്രോമറ്റോഗ്രാഫി. എന്താണ്? ഒരു സോൾവെൻറ്റിനകത്ത് ഒന്നിൽ കൂടുതൽ, ടു ഓർ മോർ സൊല്യൂട്ട് ഡിസോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ, വൺ ഓർ വണ്ണിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ മോർ ദാൻ വൺ എന്ന് പറയാം, മോർ ദാൻ വൺ സൊല്യൂട്ട് ഡിസോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡിൻ്റെ പേരെന്താണ്? ക്രോമറ്റോഗ്രാഫിയാണ്. ഇത് പണ്ട് കാലങ്ങളിൽ നമ്മൾ കളേഴ്സിനെ സെപ്പറേറ്റ് ചെയ്യാനാണ് യൂസ് ചെയ്തിരുന്നത്. പണ്ട് കാലങ്ങളിൽ നിറങ്ങളെ വേർതിരിക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് ക്രോമോ എന്ന് പറയാൻ നിറങ്ങൾ എന്നാണ് മീനിങ് വരുന്നത്. അതുകൊണ്ട് അതിനെ പേരിട്ടു ക്രോമറ്റോഗ്രാഫി എന്ന് പേര് കൊടുത്തു. ഇപ്പം നമ്മൾ നിറങ്ങളെ മാത്രമൊന്നുമല്ല, വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ക്രോമറ്റോഗ്രാഫി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെടുക്കുന്ന മിക്സറിനകത്ത് ഒരു സോൾവെൻറ്റിൽ തന്നെ മോർ ദാൻ വൺ സൊല്യൂട്ട് ഡിസോൾവ് ആയിട്ടുണ്ടെങ്കിൽ അത്തരം മിക്സേഴ്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ക്രോമറ്റോഗ്രാഫി എന്ന് പറയുന്നത്. ഇത് പണ്ട് കാലങ്ങളിൽ, അതായത് മുമ്പ് കാലങ്ങളിൽ, കളേഴ്സ് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടാണ് അതിനെ ക്രോമറ്റോഗ്രാഫി എന്ന് പേര് വന്നത്. ഇത് എവിടേക്ക് യൂസ് ചെയ്യുന്നതും കൂടെ പഠിച്ചു വെച്ചേക്കുക. ജസ്റ്റ് ഡൈസിൽ, അതായത് കളേഴ്സ് ഡൈസിൽ നിന്ന് ഡൈസിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ക്രോമറ്റോഗ്രാഫി എന്ന് പറയുന്ന മെത്തേഡാണ്. പിന്നെ ബ്ലഡിലായിട്ടുള്ള പോയിസൺസ്, ബ്ലഡിൽ പോയിസൺ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പോയിസൺസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡും ക്രോമറ്റോഗ്രാഫി എന്ന് പറയുന്ന മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് എക്സാമ്പിളും കൂടെ പഠിച്ചു വെച്ചേക്കുക, എന്താണ് ക്രോമറ്റോഗ്രാഫി എന്ന് പഠിച്ചു വയ്ക്കുക. ഇപ്പം ക്രോമറ്റോഗ്രാഫി എന്ന് പറഞ്ഞാൽ മോർ ദാൻ വണ്ണ് സൊല്യൂട്ട് ഡിസോൾവ് ചെയ്തിട്ടുള്ള സോൾവെൻറ്റിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി, പാർട്ടിക്കിൾസിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡ് ഏതാണ്? ക്രോമറ്റോഗ്രാഫി. ക്രോമറ്റോഗ്രാഫിയുടെ പടമൊക്കെ നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ട്, വേണമെങ്കിൽ ഇതാണ് ഇവിടെ തന്നിട്ടുമുണ്ട്, അതും കൂടെ ഒന്ന് നോക്കിക്കാം. ഓക്കെ, ആ ക്രോമറ്റോഗ്രാഫിയിൽ എന്ത് പറഞ്ഞു? പണ്ട് കാലങ്ങളിൽ കളേഴ്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ യൂസ് ചെയ്തുകൊണ്ടാണ് അതിനെ ക്രോമറ്റോഗ്രാഫി എന്ന് പറയുന്നത്. അത് യൂസ് ചെയ്യുന്ന, ഇപ്പം യൂസ് ചെയ്യുന്നത് എന്ത്, ഡൈസിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെന്താ പറഞ്ഞേ, ബ്ലഡിനകത്തുള്ള പോയിസൺസിനെ റിമൂവ് ചെയ്യാനും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ പറഞ്ഞാൽ എന്താ, ഒരു ലായകത്തിനകത്ത് ഒന്നിലധികം ലീനങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മിശ്രിതങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ക്രോമറ്റോഗ്രഫി. എന്ത് പറയും? ക്രോമറ്റോഗ്രഫി അല്ലയോ. അത് മുമ്പ് കാലങ്ങളിൽ നിറങ്ങൾ വേർതിരിക്കാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് അതിന് എന്തെന്ന് പേര് വന്നത്, ക്രോമറ്റോഗ്രഫി എന്ന് പേര് വന്നത്. ഇത് നിറങ്ങളെ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു, നിറങ്ങളെ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. പിന്നെ ഏതാ, ബ്ലഡിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങളെ വേർതിരിക്കാൻ, രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങളെ വേർതിരിക്കാനും ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഏത്, ക്രോമറ്റോഗ്രഫി എന്ന് പറയുന്ന മെത്തേഡ്. ക്ലിയർ അല്ലയോ? വളരെ സിമ്പിളല്ലേ ക്രോമറ്റോഗ്രഫി? അപ്പോൾ ഇന്ന് പഠിച്ച രണ്ട് കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, സെൻട്രിഫ്യൂഗേഷൻ, ക്രോമറ്റോഗ്രഫിയും, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പമല്ലയോ, വളരെ സിമ്പിളായിട്ട് മനസ്സിലായില്ലയോ? അപ്പോൾ നമ്മൾ മൊത്തം എത്ര ടൈം പഠിച്ചു? ആറ് ടൈം പഠിച്ചു. എത്ര ടൈം പഠിച്ചു? ആറ് ടൈം പഠിച്ചു. പഠിച്ചില്ലയോ? ആറ് ടൈംസ് ഒന്നും കൂടെ പറയാം, പേരുകളൊന്നും കൂടെ പറയാം. ഒന്ന് ഡിസ്റ്റിലേഷൻ, രണ്ട് ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ,
മൂന്ന് സെപ്പറേറ്റീവ് ഫണല്, നാല് സബ്ലിമേഷൻ, അഞ്ച് സെൻട്രിഫിക്കേഷൻ, ആറ് ക്രോമറ്റോഗ്രാഫി. അപ്പോൾ ഒന്നാമത്തതിൻ്റെ പേരെന്തായിരുന്നു മലയാളത്തിൽ പറഞ്ഞാൽ? സേതനം, അംശിക സേതനം. ബാക്കിയെല്ലാം ഇംഗ്ലീഷിൻ്റെ പേരുകളൊക്കെ തന്നെ, ഒരെണ്ണത്തിനും കൂടെ വ്യത്യാസം വരും കേട്ടോ. ആ രണ്ടാമത് പറഞ്ഞാൽ സെപ്പറേറ്റ്, മൂന്നാമത് സെപ്പറേറ്റീവ് ഫണല്, നാലാമത് ഉത്പാദനം, അഞ്ച് സെൻട്രിഫിക്കേഷൻ, ആറ് ക്രോമറ്റോഗ്രാഫി. ഇതാണ് പ്രധാനപ്പെട്ട സെപ്പറേറ്റിംഗ് ചെയ്യുന്നുള്ള മെത്തേഡുകൾ എന്ന് പറയുന്നത്. ഈ ആറ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ രണ്ട് ക്ലാസ് കൊണ്ട് നമ്മൾ ആറ് മെത്തേഡുകൾ പഠിച്ചില്ലയോ? ഈ മെത്തേഡിൽ നിന്നാണ് പരീക്ഷയിൽ ചോദിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ മെത്തേഡ് മാറ്റി തിരിച്ചൊക്കെ പരീക്ഷയിൽ ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ആറ് മെത്തേഡും നല്ല അടിപൊളിയായിട്ട് പഠിച്ചോണം. ഒരു മിസ്റ്റേക്കും വരുത്തല്ല. പരീക്ഷയിൽ ഫുൾ മാർക്ക് കിട്ടുന്ന ഒരു ഭാഗമാണ്, സിമ്പിളായിട്ടുള്ളൊരു ഭാഗമാണ്. നല്ലതുപോലെ പഠിക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്രയും ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ചാപ്റ്റർ നമ്മളിപ്പം പഠിച്ച് കഴിഞ്ഞു. ഇതും കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഒരു ചാപ്റ്റർ പഠിച്ച് കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഇനി നിങ്ങൾ ചെയ്യേണ്ട വർക്ക് എന്താ? എന്താ ചെയ്യേണ്ടത്? ആ നമ്മളെ ക്വസ്റ്റ്യൻ ടെസ്റ്റിനകത്ത് ലെറ്റ് അസസ് അല്ലെങ്കിൽ വിലയിരുത്താം എന്ന് മലയാളത്തിൽ പറയും. ഈ ഒരു സാധനം ഒരു ആറ് ക്വസ്റ്റ്യൻ കിടപ്പുണ്ട്. ആ ആറ് ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക? ജസ്റ്റ് ആൻസർ ചെയ്യുക. നോട്ട്ബുക്കിനകത്ത് സ്വയം ആൻസർ ചെയ്യുക. ലേബറിനെ നോക്കിയൊന്നും ആരും എഴുതി വെക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ എന്ത് ചെയ്ത് തരാം, അതിൽ ഓരോ ക്വസ്റ്റ്യനും എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല വൃത്തിയായിട്ടൊക്കെ പഠിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം അല്ലയോ. ഇന്ന് വളരെ കുറച്ചില്ലേ പഠിച്ചോളൂ. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നല്ല വൃത്തിയായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരാം. ഇതുവരെയുള്ള ചാപ്റ്റർ ജസ്റ്റ് വീഡിയോസ് ഒന്നും കൂടെ റിവൈസ് ചെയ്ത് നോക്കുക. എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക, നല്ലതുപോലെ പഠിക്കുക. അപ്പോൾ അടുത്ത ദിവസം വേറൊരു ക്ലാസ്സുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.